നമസ്കാരം. 2014 വരെ എഴുതി വെച്ച തിരക്കഥ പോലെ എല്ലാം ഭംഗിയായി നടന്നു. കേന്ദ്രത്തിൽ ഒരു പാവ ഗവൺമെന്റ്, ഈർക്കിൽ പാർട്ടികൾക്ക് വരെ നിയന്ത്രിക്കാനാവുന്നത്, ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും കോൺഗ്രസിന്റെ കയ്യിൽ, ജിഹാദികളുടെയും മതം മാറ്റ മാഫിയകളുടെയും പുഷ്കല കാലമായിരുന്നു അന്ന്. രാജ്യം ചിന്ന ഭിന്നമാക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒറ്റയ്ക്കും പെട്ടയ്ക്കുമുള്ള ബോംബ് സ്ഫോടനങ്ങൾ, ട്രെയിനിൽ വരെ അരക്ഷിതാവസ്ഥ, ഒപ്പം അയൽ രാജ്യക്കാരുടെ വക അതിക്രമങ്ങളും തിരിച്ചടിക്കാനാവാത്ത ഭരണകൂടവും. ഭാരതത്തിൻ്റെ സംസ്കൃതിക്കൊരു പ്രത്യേകതയുണ്ട് എന്നൊക്കെ അതിനു നേരെ ദുഷ്ടശക്തികൾ പോരെടുക്കുന്നുവോ അപ്പോഴെല്ലാം ഒരാൾ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ അതിമാനുഷർ ഉദയം കൊള്ളാറുണ്ട്. ശങ്കരനും ശ്രീരാമകൃഷ്ണ പരമഹംസനും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും അയ്യങ്കാളിയും മന്നവും അടക്കമുള്ള മഹത്തുക്കളും ഛത്രപതി ശിവാജിയെ പോലുള്ള യോദ്ധാക്കളുടെ നിര വേറെയും. 2014 മെയ്യിൽ മറ്റൊരാൾ കൂടി ഉദിച്ചുയർന്നു. അതൊരു നിയോഗമായിരുന്നു. 2019 വരെ രാജ്യത്തെ അടിസ്ഥാന വർഗത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് അവരുടെ വിശ്വാസം നേടി. ഇടയ്ക്ക് ജിഹാദികൾക്കും മറ്റ് ദേശദ്രോഹികൾക്കും ടെസ്റ്റ് ഡോസായിട്ട് ഒരു നോട്ട് നിരോധനം. അതൊരു ഞാണിന്മേൽ കളിയായിരുന്നു. പക്ഷേ ഒരു കലാപവും ഉണ്ടായില്ല. അതിനു മുൻപേ തന്നെ സ്വിച്ച് ഇട്ടതുപോലെ ബോംബ് സ്ഫോടനങ്ങൾ നിന്നു കഴിഞ്ഞിരുന്നു. 2019 കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ. എത്രയോ വർഷങ്ങൾ കഠിനമായി ഗൃഹപാഠങ്ങൾ ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള സമയമാണിനി. അയോധ്യയിലെ രാമക്ഷേത്രം എന്നത് ഞങ്ങളുടെ പല ലക്ഷ്യങ്ങളിൽ താരതമ്യേന ഒരു ചെറിയ ലക്ഷ്യം മാത്രമാണ് എന്നവർ ഉറക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് അജണ്ടകളുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുന്നു. ശരിയാണ്, ഞങ്ങൾക്ക് അജണ്ടകളുണ്ട്. ഭാരത സംസ്കൃതി എന്താണോ അത് അതേപടി നിലനിർത്തുക എന്നതാണ് ഞങ്ങളുടെ ആത്യന്തികമായ അജണ്ട. അതിന് ഭംഗം വരുത്തുന്ന ഒന്നും ഇനിമേൽ അനുവദിക്കുകയില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കലാപം നടത്താൻ നിങ്ങൾക്ക് ഞങ്ങൾ തന്ന അവസാന അവസരമായിരുന്നു. കാരണം നിങ്ങളുടെ ശക്തി എന്തെന്നും നിങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്നും ഞങ്ങൾക്കറിയണമായിരുന്നു. ഒരു ചെറു കലാപം നടത്താൻ പോലുമുള്ള ശക്തി ദേശവിരുദ്ധരെ നിങ്ങൾക്കില്ല എന്നു നിങ്ങൾ തന്നെ കാട്ടിത്തന്നു. കാരണം നിങ്ങളുടെ ആയുധ സാമ്പത്തിക ചിറകുകൾ ഞങ്ങൾ അതിന് മുമ്പേ തന്നെ അരിഞ്ഞിരുന്നു. ഇനി വരുന്നത് പഴുതടച്ചുള്ള ആക്ഷനാണ്. NRCയും NBRഉം UCCയും അടക്കം സകലതും നടപ്പിലാക്കും. തനി ഇന്ത്യക്കാരനായി നിന്നുകൊണ്ട് നിശബ്ദം നിങ്ങളത് കാണും. ഇപ്പോൾ തന്നെ ദേശീയത നിങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയല്ലോ. മോദി ഒരു നിയോഗമാണ്, അനിവാര്യതയാണ്. അതിനാൽ തന്നെ കൃത്യസമയത്ത് തന്നെയാണ് സ്ഥാനാരോഹണവും നടന്നത്. അയാൾ തൻ്റെ കടമയും കർത്തവ്യവും നിറവേറ്റിയിട്ട് മാത്രമേ ഈ ഭൂമി വിട്ടു പോകൂ. ഉറപ്പ്. ജയ് ഹിന്ദ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.